ഹായ് ഫ്രണ്ട്സ്, യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ നെയിം ബിജീസ് കിച്ചൺ. ഹായ്, ഇന്ന് ഞാൻ പറയുന്നത് ഈ രാത്രി കാലങ്ങളിൽ കുട്ടികൾക്കുണ്ടാകുന്ന ചുമ അതെങ്ങനെ നമ്മൾ വീട്ടിൽ പരിഹരിക്കാം. അതായത് ഇപ്പോൾ കുട്ടികളായാലും വലിയവരായാലും പകലൊക്കെ കുഴപ്പമില്ലാതെ നടക്കും, രാത്രിയിൽ ഉറങ്ങാൻ നേരത്താണ് ഈ ചുമയൊക്കെ കൂടുന്നത്. പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കുഞ്ഞിന് ചെയ്തതാണ്. അത് റിസൾട്ട് ലഭിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് പ്രയോജനമായാൽ നിങ്ങളും ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതായത് കുഞ്ഞുങ്ങൾക്ക് രാത്രിയിൽ ഉണ്ടാകുന്ന ചുമ, ആ സമയത്ത് കുറച്ച് വിക്സ് എടുത്തതിന് ശേഷം ഈ കുഞ്ഞുങ്ങളുടെ കാലിൻ്റെ അടിവശത്ത് നല്ലതുപോലെ വിക്സ് പുരട്ടുക. ഈ വിരലിൻ്റെ അടിയിലും നല്ലതുപോലെ പുരട്ടണം. എന്നിട്ട് സോക്സ് ഈ കാലിലിട്ട് ഇവരെ കിടത്തണം. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് ലഭിക്കും, അവർ ഉറങ്ങിക്കോളും. അഥവാ ഇങ്ങനെ ചെയ്തിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എങ്കിൽ കുറച്ചുകൂടി വിക്സ് എടുത്ത് ആ നെഞ്ചിൻ കുഴിയിൽ കുറച്ച് പുരട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് തടവുക. പിന്നെ ഇവരുടെ മുതുകത്തും കുറച്ചുകൂടി വിക്സ് എടുത്ത് നല്ലപോലെ ഒന്ന് തടവിയതിന് ശേഷം ഒന്നി നിർത്തിക്കൊണ്ട് തടവാം, അല്ലെങ്കിൽ അവരെ കമഴ്ത്തി കിടത്തിയതിന് ശേഷം മുതുകത്ത് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഇവരെ കിടത്തുക. ഇവർക്ക് നല്ല ആശ്വാസത്തോടുകൂടി ഇവർ കിടന്നുറങ്ങും. ഇത് കുഞ്ഞുങ്ങൾ ഉള്ളവർ ഇതിങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് ലഭിച്ചാൽ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള കൊച്ചു ടിപ്സുമായി നമുക്ക് കാണാം. ബൈ, ഗോഡ് ബ്ലെസ് യു.